ട്രേഡിംഗ് നഷ്ടത്തെ തുടർന്ന് പത്തനംതിട്ടയിൽ യുവ എഞ്ചിനീയർ ആത്മഹത്യ ചെയ്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. രാജ്യത്ത് ഇത്തരം കേസുകൾ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ഇത്രയധികം നിയമസംഹിതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഇന്ന് ഇ ടി ടോക്സ് ചർച്ച ചെയ്യുന്നത്. ഇത്രയും മഹത്തായ ഒരു സിസ്റ്റം, ഒരു ഓഹരി സിസ്റ്റം അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ട്. എന്നിരുന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ചില അപകടങ്ങൾ അല്ലെങ്കിൽ ആത്മഹത്യകൾ ഇത് വർദ്ധിച്ചു വരികയാണ്. ഇത് എന്തുകൊണ്ടായിരിക്കും ഇത്തരമൊരു പ്രവണത വർദ്ധിച്ചു വരാനുള്ള കാരണം? ഇത് കൂടുതലും യുവജനങ്ങൾക്കിടയിലാണ് നമ്മൾ കാണപ്പെടുന്നത്. അപ്പം ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആത്മഹത്യകളിലൊക്കെ കൂടുതലും ഈ ഒരു ടെക്നിക്കൽ സ്റ്റഡീസ് അല്ലെങ്കിൽ ഒരു ബിരുദം നേടിയിട്ടുള്ളവരെയാണ് ഒരു പശ്ചാത്തലം കൂടുതലും കണ്ടിട്ടുള്ളത്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ അരിത്മെറ്റിക്കും മാത്തമാറ്റിക്കും ഇതിനോടൊക്കെ ഉള്ള ഒരു ഗ്രാജുവേഷൻ ലെവലിലുള്ള ഒരു അറിവ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഓഹരിപണിയിലേക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റോക്കിൻ്റെ ചാർട്ടും അനലിറ്റിക്സും ഇൻഡിക്കേറ്ററൊക്കെ നോക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് അതിനോടൊരു പൊരുത്തപ്പെടാൻ കഴിയുന്നതായിട്ട് അവർക്ക് ഉള്ളിലൊരു കോൺഫിഡൻസ് കിട്ടും. ശരിക്കും അവരപ്പോൾ ആ ടെക്നിക്കൽസിൻ്റെ വെച്ചിട്ട് അവർ കാര്യങ്ങളെ ഓഹരിപണിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു ആത്മവിശ്വാസം വർദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ സ്വാഭാവികമായും ഓഹരിപണിയുടെ ലാഭക്കണക്കുകളെക്കുറിച്ചും ആദായ കണക്കുകളെക്കുറിച്ചും വളരെ എളുപ്പത്തിൽ പൈസ നേടാമെന്നുള്ളൊരു മോഹം അങ്ങനെയൊക്കെയുള്ളൊരു അറിവുകൾ വെച്ചിട്ടായിരിക്കും അവർ ഇതിലോട്ട് വരുന്നത്. അപ്പോൾ തുടക്ക സമയത്തുണ്ടാകുന്ന ഒരു ഗ്രീഡി, അതായത് ചിലപ്പം റിയലിസ്റ്റിക് ആയിട്ട് ഓഹരിപണിയിൽ നിന്ന് ലഭിക്കാവുന്ന ആദായത്തെപ്പറ്റിയൊന്നും കൃത്യമായ ധാരണയില്ലാതെ, എന്നാൽ ഇത്രയധികം ലാഭക്കണക്കുകൾ കേട്ടിട്ടുള്ളത് കൊണ്ട് വരുന്ന ഒരു ഉള്ളിലൊരു മോഹം കൊണ്ടുമൊക്കെ, അപ്പം ഒരു സൈഡിൽ ഒരു ഗ്രീഡി അല്ലെങ്കിൽ ഒരു മോഹം എളുപ്പം പണക്കാരനാകാൻ പറ്റും, അതിനുള്ളൊരു വഴി ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു വശത്തേക്ക്, ഇപ്പുറത്ത് ഇതിനെ എങ്ങനെ നമുക്ക് സാഹിത്യമാക്കാൻ ആലോചിക്കുമ്പോൾ ടെക്നിക്കൽ സ്റ്റഡീസ്, ഈ ഒരു മാത്സ് അല്ലെങ്കിൽ അതേപോലെ ഒരു അരിത്മെറ്റിക് ലോജിക്കൽ ആയിട്ട് റീസണിങ് ചിന്തിക്കാൻ കഴിയുന്നതിനെ സംബന്ധിച്ച് ഇത് എളുപ്പത്തിൽ എനിക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്, അതായത് ഫണ്ടമെൻ്റൽ അനാലിസിൻ്റെ ഫണ്ടമെൻ്റൽ അല്ല ടെക്നിക്കൽ അനാലിസിൻ്റെ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അതെളുപ്പം നമുക്ക് കൈയടക്കാവുന്നതേ ഉള്ളൂ എന്നൊരു തോന്നൽ വരികയും ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഉള്ളൊരു സംഗതിയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് പ്രോപ്പറായിട്ടുള്ള നമ്മൾ ഇനിയും പഠിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ എക്സ്പീരിയൻസ് ഇല്ലാതെ, ഇത് ബേസിക്കലി ഒരു ഇമോഷൻ്റെ കളിയാണ്. അപ്പം ആ ഇമോഷനെ നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാകണമെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പം മാർക്കറ്റിലെ എക്സ്പീരിയൻസ് നേടുന്നതിന് മുന്നേ നമ്മൾ വലിയ വലിയ ലിവറേജ് എടുത്ത് പൊസിഷനൊക്കെ എടുത്ത്, പ്രത്യേകിച്ചും ഇപ്പം പഴയപോലെ ലിവറേജ് ഇക്വിറ്റിയിൽ എടുക്കാൻ കഴിയില്ല, പക്ഷേ എഫ് ആൻഡ് ഒയിലായിരിക്കും പോകുന്നത്. അപ്പോൾ എഫ് ആൻഡ് ഒ എന്ന് പറയുന്നത് ഒരു സീറോ സം ഗെയിമാണ്, ഒരാളുടെ നഷ്ടമാണ് മറ്റൊരാളുടെ ലാഭമായിട്ട് വരുന്നത്. ഇക്വിറ്റിയിലെ പോലെ അല്ല, ഇക്വിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഒരാളുടെ നഷ്ടം വേറൊരാളുടെ ലാഭമാകണമെന്നില്ല. ഇപ്പം 100 രൂപയിൽ മേടിച്ച ഒരാൾ 300 രൂപയ്ക്ക് വിൽക്കുമ്പം 200 രൂപയുടെ നഷ്ടം വേറെ ആർക്കും വരണമെന്നില്ല. ആ 300 രൂപയിൽ മേടിക്കുന്ന നമുക്ക് പിന്നീട് 600-ഓ 6000-ഓ വിൽക്കാനുള്ള അവസരമുണ്ട്. പുള്ളിക്ക് കാത്തിരിക്കുക അല്ലെങ്കിൽ ക്ഷമയോടെ ഇരിക്കുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഒരു സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ നമ്മളൊരു കോൺട്രാക്റ്റിൽ ചെയ്യുമ്പോൾ അത് ആ സമയത്തിനുള്ളിൽ തന്നെ കവറേജ് ചെയ്യുകയെന്ന് പറയുമ്പോൾ ഒരാളുടെ ഒരു നഷ്ടം ഒരാളുടെ ലാഭമായിട്ട് ഒരു സീറോ സം ഗെയിം പോലെ നമുക്കതിൽ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എടുക്കുന്ന അവിടെ ഒരു ലിവറേജ് എടുക്കുക, അല്ലെങ്കിൽ ലിവറേജ് അല്ല ഇപ്പം ഫുൾ മാർജിനിലാണ് ചെയ്യേണ്ടത്. എന്നിരുന്നാൽ പോലും നഷ്ടം പെട്ടെന്ന് സംഭവിക്കുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് ഈ കടം മേടിക്കുകയും അപ്പം ഈ ലാഭസാധ്യതകൾ ഒരു സ്ഥലത്ത് നിൽക്കുക തന്നെ നമുക്കിത് പെട്ടെന്ന് മറികടക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതിലൂടെ വരുന്ന പാളിച്ചകളാണ്. അപ്പം 100-ൽ നിന്ന് 80 പോകുക എന്ന് പറയുമ്പോൾ 20% നഷ്ടമുള്ളൂ, പക്ഷേ 20 ഈ 80 തിരിച്ച് 100 ആക്കണമെങ്കിൽ 25% തിരിച്ച് കയറുന്നതുണ്ട്. അപ്പം വിപണിക്ക് ഈ തിരിച്ചടികൾ നേരിടുമ്പോൾ വീഴുന്നതിന് ഒരു വേഗം കൂടുതലായിരിക്കും, തിരിച്ച് കയറുന്നതിന് എന്തായാലും അതിനെക്കാട്ട് കൂടുതൽ സമയം വേണം. അപ്പോൾ കടം മേടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സമയം അവർക്ക് ഉള്ള പേഷ്യൻസ് പറയും, വീണ്ടും ഹൈലി അഗ്രസീവായിട്ടുള്ള ബെറ്റുകൾ എടുക്കുകയും അതിന് ചിലപ്പോൾ ലോസ് ബെറ്റുകളുടെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്നത്. നമ്മുടെ ഈ അടുത്ത കാലത്തായിട്ട് കോവിഡിന് ശേഷം ഓഹരി വിപണികളിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വളരെയധികം കൂടുതലുണ്ടായി, വളരെ കൂടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ കാണിക്കുന്നത്. ഇതിൽ കൂടുതലും തന്നെ യുവാക്കളാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇവർ കൂടുതൽ ഓഹരി വിപണിയെ പഠിക്കാതെ അല്ലെങ്കിൽ ഓഹരികളെക്കുറിച്ച് അറിയാതെയാണ് വിപണികളിലേക്ക് എത്തിപ്പെടുന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇപ്പോൾ ഓഹരികൾ തിരഞ്ഞെടുക്കുന്നവരാണെങ്കിൽ പോലും ഇപ്പോൾ 52-week high അല്ലെങ്കിൽ 52-week low 52-week lowയിലെത്തിയ സ്റ്റോക്കുകൾ വാങ്ങാം എന്നൊരു ഉറച്ച ധാരണയിലാണ് പലരും ഓഹരികളെ സമീപിക്കുന്നത്. ഈ ഒരു 52-week low എന്ന് പറയുന്നത് മാത്രം ഒരു ഓഹരി തിരഞ്ഞെടുക്കാനുള്ള ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇത്തരമുള്ള മിഥ്യാധാരണകളാണോ ഇവരെ ഈ ഇത്തരം യുവജനങ്ങളെ കുടുക്കിലെത്തിക്കുന്നത്? അല്ല, ട്രേഡിംഗ് സ്ട്രാറ്റജിയൊക്കെ നമുക്ക് പലതരത്തിലും നിശ്ചയിക്കാം, പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായിട്ട് എനിക്ക് തോന്നുന്നൊരു ഘടകം എന്താ വെച്ചാൽ
ഈ കോവിഡിൻ്റെ സമയത്ത് വന്നൊരു ഓപ്പർച്യൂണിറ്റി, മാർക്കറ്റ് പെട്ടെന്ന് അധികം ക്രാഷ് ചെയ്തു. അപ്പം ഇതിനെപ്പറ്റി നേരത്തെ തന്നെയുള്ള അറിവുകൾ, ഇപ്പം യൂട്യൂബൊക്കെ വന്നതിന് ശേഷം ഇൻ്റർമീഡിയറ്റ് ലെവലിൽ ഒരുപാട് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള കഥകളും ലാഭക്കണക്കുകളും എളുപ്പം പഠിക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണ കൊടുക്കുന്നു. എളുപ്പം പഠിക്കാനൊക്കെ പറ്റും, അതേപോലെ ആത്മാർത്ഥമായിട്ട് നിൽക്കുകയാണെങ്കിൽ അല്ല ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പഠിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഒരു വലിയൊരു ടെക്നിക്കൽ നോളജിൻ്റെയോ അല്ലെങ്കിൽ ഒരു PhD പഠിക്കുന്ന നിലവാരത്തിലൊന്നും നമുക്ക് തലവേക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷെ ഈ വീഡിയോസിലും യൂട്യൂബിലും ഒക്കെ കിട്ടുന്ന ഒരു ഇമേജ് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ തന്നെ ഇപ്പം നമുക്ക് വളരെ എളുപ്പമായിട്ട് പഠിക്കാമെന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്ങിലായിരിക്കും ഇവർ അകത്തോട്ട് വരുന്നത്. അപ്പം ഈ കോവിഡിന് ശേഷം വന്നിട്ടുള്ളവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ കണക്കുകൾ കേട്ടിട്ട് അകത്തോട്ട് വരികയും അതിനുശേഷം മാർക്കറ്റിൻ്റെ രീതിയിൽ കാണുമ്പോൾ ഒരു ബുൾ ഫേസാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ കയറ്റം മാത്രം കാണുകയും ചെയ്യുമ്പോൾ അപ്പോൾ അന്നിപ്പം അതൊരു എക്സ്ട്രാ ഉള്ള ഒരു ബുൾ ഫേസ് ആയിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം വലിയ അറിവോടെ എടുത്താൽ അറിയില്ലാതെ എടുത്താൽ പോലും ഒരാൾക്കൊരു പ്രോഫിറ്റ് കിട്ടുന്നൊരു ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഘട്ടത്തിലൂടെ പോയപ്പോൾ ഈ ഗ്രീഡും ബേസിക്സ് ആയിട്ട് കുറച്ച് ഗ്രാഫും ഒക്കെ കണ്ടിട്ട് ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ള ധാരണയിലൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ധൈര്യമായി ബെറ്റ് ചെയ്ത് മുന്നോട്ട് പോയതാവാം. അപ്പം പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബുൾ ഫേസ് മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ, മാർക്കറ്റിൻ്റെ ബെയർ ഫേസിലും എന്ന് പറഞ്ഞ് ബെയർ ഫേസ് ഇവരാരും കണ്ടിട്ടില്ല. അതായത് ഈ കടന്നെത്തിയവരൊക്കെ ആദ്യം തന്നെ മാർക്കറ്റ് കയറുന്നേ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും അല്ലെ ഇറങ്ങുമ്പോൾ ആ മാനേജ് ചെയ്യേണ്ടതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണയില്ലായിരുന്നു. പലപ്പോഴും ഈ ഇവിടെയൊക്കെ പറ്റിപ്പൊന്നിച്ച് ബേസിക്കലി ഇതിൻ്റെ അതൊരു ഇമോഷൻ വർക്കൗട്ട് ആകുന്നുണ്ട് നമുക്ക്. ഈ ഗ്രീഡ് ഫിയർ എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഏറെ നമ്മളൊരു പൈസ ഇട്ട് നമ്മളൊരു ട്രേഡ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ചിന്തകളെയും കാര്യങ്ങളൊക്കെ സ്വാധീനിക്കും. അപ്പം നമ്മളോട് പാനിക്കാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ റോങ് ഡിസിഷൻസിലോടൊക്കെ പോകുന്നത്. അപ്പം ഒരു സ്റ്റോക്ക് ബൈ ചെയ്യുമ്പം കൃത്യമായിട്ടുള്ള ധാരണയില്ലാതെ ഈ ഒരു കയറ്റം മാത്രം കണ്ടെടുക്കുകയും പിന്നീട് അത് ലോസിലോട്ട് പോകുമ്പോൾ പാനിക്കാകുന്നതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ കൃത്യമായ ധാരണകളില്ല, ടെക്നിക്കൽ അനാലിസിസ് മാത്രം പോകുന്നു, ഫണ്ടമെൻറ്റൽസിനെ പറ്റി പഠിക്കുന്നില്ല. ഒരു ഫണ്ടമെൻ്റലായിട്ടൊരു കമ്പനി ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്പോൾ അതിൻ്റെ ഓഹരി താൽക്കാലികമായിട്ട് ഇടിഞ്ഞാൽ പോലും പിന്നീട് തിരിച്ച് കയറിയിരിക്കും. കാര്യം അടിസ്ഥാനപരമായി ഒരു ഭൗതികമായിട്ട് ഒരു ബിസിനസ് അവിടെ ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് ലാഭം ജനറേറ്റ് ചെയ്യുന്ന കമ്പനിക്ക് എപ്പോഴും അതിൻ്റെ വാല്യുവേഷനുസരിച്ചിട്ട് ഒരു സ്റ്റോക്ക് പ്രൈസ് എത്തിയിരിക്കും. അപ്പോൾ അതിനുള്ള ക്ഷമയും സമയം ദൈർഘ്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഒരു ശക്തമായിട്ടുള്ള ഒരു കമ്പനിയാണെങ്കിൽ അതിൻ്റെ ഓഹരി ആയിരിക്കും ചിലപ്പോൾ ഈ തിരിച്ചിന് നേരിടുമ്പോൾ ഏറ്റവും കുറച്ച് വീഴുന്നത് അല്ലെങ്കിൽ ഏറ്റവും അവസാനം വീഴുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പം ഒരു ഫണ്ടമെൻറ്റൽസ് അധികം സ്ട്രോങ് അല്ലാത്തൊരു കമ്പനിയുടെ ഓഹരി ഇപ്പം ഒരു 100 രൂപ വീഴുന്നുണ്ടെങ്കിൽ ഫണ്ടമെൻറ്റൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഓഹരി ചിലപ്പോൾ 60-ഓ 50-ഓ ഒക്കെ വീഴത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ മിക്കപ്പോഴും നമ്മൾ പഴയ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ തന്നെ ഈ മാർക്കറ്റ് ക്രാഷിന് ശേഷം ആദ്യം തിരിച്ചു കയറുന്ന ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളായിരിക്കും. അപ്പോൾ ഇത്തരം ഫണ്ടമെൻറ്റൽസിനെ പറ്റി അധികം ധാരണയില്ലാതെ നമ്മൾ ഒരു ഓഹരിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ എഗനിസ്റ്റ് ആയിട്ട് പോകുമ്പോൾ, ഡയറക്ഷൻ എഗനിസ്റ്റ് ആയിട്ട് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഒരു ധാരണയില്ലെങ്കിൽ നമ്മൾ പാനിക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ ചിലപ്പോൾ ലോസ് ബുക്ക് ചെയ്യേണ്ടി വരും. ലോസ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ കുറയും, അതിൽ നിന്നുണ്ടാകുന്ന അടുത്ത തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ പാളിപ്പോകും. അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങളോട് സംഭവിക്കുന്നുണ്ട് ഇമോഷൻ. അപ്പം ഈ ഇമോഷനെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇമോഷനിൽ ഒരു മെച്യൂരിറ്റി നേടണമെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം. എക്സ്പീരിയൻസ് ഉണ്ടാകുക എന്ന് പറയുന്നത് ബുൾ ഫേസും ബെയർ ഫേസും ഒക്കെ കണ്ട് ഈ ബെയർ ഫേസിൻ്റെ മാർക്കറ്റിൻ്റെ ആ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ മാർക്കറ്റിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി നമ്മൾ പഠിക്കണം. ഇപ്പം പ്രധാനപ്പെട്ട ഒരു 50 വർഷങ്ങൾക്കിടയിൽ ഒരു പ്രധാനപ്പെട്ട ക്രാഷുകളൊക്കെ നോക്കുകയാണെങ്കിൽ 5-8 അല്ലെങ്കിൽ ഒരു 10 ക്രാഷുകൾ നോക്കുകയാണെങ്കിലും ഈ 10 ക്രാഷിൻ്റെയും ട്രിഗർ പോയിൻ്റ് ഡിഫറൻ്റ് ആയിരിക്കും. 10 തവണത്തെ ക്രാഷിൽ വന്നേക്കുന്ന മാഗ്നിറ്റ്യൂഡും ഗ്രാവിറ്റിയിലൊക്കെ വ്യത്യാസം കാണും, പല പല കാരണങ്ങളും ഉണ്ടാവും, എല്ലാം ഒരേ രീതിയിൽ തന്നെ ആവത്തുമില്ല. പക്ഷേ ചില കോമ്പിനേഷൻസ് നമുക്കതിൽ കണ്ടെത്താൻ പറ്റും, ചില ഐഡൻറ്റിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അപ്പം അത്രയും കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉരുത്തിരിയുന്നത് തിരിച്ചറിയണമെങ്കിൽ ഫണ്ടമെൻ്റലായിട്ടുള്ള അനാലിസിസിലൊരു അവഗാഹം വേണം. അപ്പം അങ്ങനെ തിരിച്ചറിയുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ഒരു പൊസിഷൻ കയ്യിലുണ്ടെങ്കിൽ അതിനകത്ത് യോജിച്ച തീരുമാനം, ഇപ്പോൾ ലിവറേജ് ഉണ്ടെങ്കിൽ ലിവറേജ് ഒഴിവാക്കുക. ലിവറേജ് എപ്പോഴും ഡേഞ്ചറസ് തന്നെയാണ് പറയുക. പ്രോഫിറ്റിൽ നിൽക്കുന്ന ഒരു പൊസിഷൻ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കാം. ലോസിലാണെങ്കിൽ കൂടുതൽ ലോസിലോട്ട് പോകുന്നതിന് മുന്നേ അത് എക്സിറ്റ് ചെയ്യാൻ നോക്കാം. കാരണം വെച്ചാൽ പ്രോഫിറ്റ് നേടുക എന്നുള്ളത് തന്നെ മാർക്കറ്റിൽ സർവൈവ് ചെയ്യാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടൊരു ഘടകമാണ് ലോസ് മിനിമൈസ് ചെയ്യുക എന്നുള്ളത്. ലോസ് മിനിമൈസ് ചെയ്യാൻ പഠിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ എത്ര പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളെങ്കിൽ പോലും ഒരു ലോസിലൂടെ തന്നെ അത് വൈപ്പ് ഔട്ട് ആകാൻ പറ്റും. അപ്പോൾ ലോസ് മിനിമൈസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഫണ്ടമെൻറ്റൽസ് വെച്ച് നമ്മൾ ഈ കോമ്പിനേഷനിൽ നിന്ന് കിട്ടുന്ന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ജോർജ് സൊറോസിനെ പറ്റിയൊക്കെ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ജോർജ് സൊറോസ് പൗണ്ടിൽ പോയി അത് ഷോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി ടെക്നിക്കൽ ചാർട്ട്സ് വെച്ച് നോക്കിയിട്ടല്ല, അവിടുത്തെ ബ്രിട്ടൻ്റെ ആ സമയത്ത് എക്കണോമിയെ പറ്റിയിട്ടുള്ള ശരിയായ ധാരണ അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് പുള്ളി ജോർജ് സൊറോസിന് ആ ഒരു പൗണ്ടിൽ ഷോർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ ഹിൻഡൻബർഗിൻ്റെ കാര്യം പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് വിവാദങ്ങളെ നമ്മൾ മാറ്റി നിർത്തി ആ ഒരു പശ്ചാത്തലം നോക്കിയാൽ ഹിൻഡൻബർഗ് മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങളിൽ
വളരെയധികം 90% ഫണ്ടമെന്റൽ അനാലിസിസിന് ഊന്നിയിട്ടുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഫണ്ടമെന്റൽസ് വേണം. അപ്പം മിക്കപ്പോഴും ഈ പുതിയതായിട്ട് വരുന്ന യുവജനങ്ങൾ കൂടുതലും ടെക്നിക്കൽസ് നോക്കിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കുറേ ചാർട്ടാണ് പാറ്റേണാണ് ഈ ചാർട്ട് റീഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. കാര്യം ടെക്നിക്കൽസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കേട്ടില്ല ഹിസ്റ്ററി റിപ്പീറ്റ് ഇറ്റ്സെൽഫ് എന്നാണ്. അപ്പം ഇത്രയൊക്കെ പഠിച്ചത് സിമിലറായിട്ട് എപ്പോഴും നടക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ്. പക്ഷേ ഫണ്ടമെന്റൽസ് കൂടെ പഠിക്കണം. ഫണ്ടമെന്റൽസിൽ എന്തുമാത്രം ഉള്ള താല്പര്യം കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് സർവൈവലിനുള്ള ചാൻസ് കൂടെ നിൽക്കുന്നത്. കാര്യം അടിസ്ഥാനപരമായിട്ട് ഏത് ഓഹരി എന്ന് പറയുന്നത് ഒരു ഭൗതികമായിട്ടുള്ളൊരു ബിസിനസ്സിൻ്റെ റിഫ്ലക്ഷനാണ്. അപ്പോൾ ആ ബിസിനസ്സിൽ അല്ലെങ്കിൽ ആ എക്കണോമിയിൽ വരുന്ന ഇവോൾവ് ചെയ്യപ്പെടുന്ന മാറ്റങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഡേ ട്രേഡറിനെ സംബന്ധിച്ച് ഇതിനൊക്കെ അടിസ്ഥാനം കൊണ്ടുവന്നുള്ളത് വേറെ കാര്യം. നമ്മളിപ്പോൾ ഒരു ഡേ ട്രേഡറിനെ സംബന്ധിച്ചല്ല പറയാം, കാര്യം അത് ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ളവർക്ക് മാത്രമേ അതിനകത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. അതൊരു സാധാരണക്കാരനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യത്തിൽ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയാത്ത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫണ്ടമെൻറ്റൽസിനെ പറ്റി ശരിയായിട്ടുള്ളൊരു അവഗാഹം വേണം, അത് പഠിക്കണം. നിരന്തരമായി ഈ ഒരു പ്രോസസ്സിനെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, പഠിച്ചുകൊണ്ടിരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്നും പുസ്തകത്തിലിരുന്ന് പഠിക്കാമെന്നുള്ള അർത്ഥത്തിലല്ല. നമുക്ക് കരിച്ച എപ്പോഴും ഒരേ തരത്തിലായിരിക്കത്തില്ല മാർക്കറ്റ്, ഒരേ കാര്യത്തിനോടായിരിക്കും ചിലപ്പം പ്രതികരിക്കുക. അങ്ങനെയുള്ള സമാന സാഹചര്യങ്ങൾ നമുക്ക് മാർക്കറ്റിൻ്റെ ഹിസ്റ്ററി കാണാം. പക്ഷേ എപ്പോഴും ഈ പറഞ്ഞ എല്ലാ കാര്യവും അതുപോലെ ആവർത്തിക്കത്തില്ല. പക്ഷേ നമുക്ക് ചില കോമ്പിനേഷൻസ് കിട്ടും. ആ കോമ്പിനേഷൻസ് ഉപയോഗിച്ച് നമ്മൾ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ എക്സ്പീരിയൻസ് നേടുന്നതിന് മുന്നേ പ്രോപ്പറായിട്ട് നമുക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരു അറിവ് നേടുന്നതിന് മുന്നേ വലിയ വലിയ അഗ്രസീവ് ബെറ്റുകളിലേക്ക് പോകുന്നതാണ് പലപ്പോഴും ഇത്തരം പത്തനംതിട്ട പോലുള്ള ഈ ദാരുണമായ സംഭവങ്ങൾക്ക് കാരണമെന്ന് തോന്നിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയാസൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഓൺലൈനുകളിൽ തന്നെ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അല്ലെങ്കിൽ ടെലഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരുപാട് ഓഹരി സജഷൻസ്, ഒരുപാട് ടാർഗറ്റ് പ്രൈസസ്, സ്റ്റോപ്പ് ലോസസ്, ഒരുപാട് യുവാക്കളുടെ മുമ്പിലേക്ക് എത്തുന്ന കണക്കുകൾ വളരെ വലുതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ സെബിയൊക്കെ ഇത് റെഗുലേറ്ററായ സെബിയൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ബോളിവുഡ് താരങ്ങളായ അർഷാദ്, ഭാര്യ മരിയ ഗാർസി, അവരെയൊക്കെ വാർസിനെയെല്ലാം ഓഹരി വിപണിയിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 40 പേരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ഒരു സ്കാമുമായി ബന്ധപ്പെട്ട് ഒരു 40 പേരെയാണ് സെബി അടുത്ത ദിവസം വരെ വിലക്കിയത്. അപ്പോൾ ഇത്തരം ഒരുപാട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഓഹരികളെക്കുറിച്ച് വളരെ തെറ്റായ തരത്തിലുള്ള ഒരു ധാരണ എന്നാണോ അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് ഇവർ നൽകുന്നത് ഓഹരിനെ കുറിച്ച്? അങ്ങനെയല്ല, അവർ എല്ലാം മാർക്കറ്റിലേക്ക് ആൾക്കാരെ ആകർഷിക്കും. വോളിയം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും ആ 40 തീർച്ചയായിട്ടും. അപ്പോൾ അവർ എളുപ്പത്തിൽ പൈസ കിട്ടും അങ്ങനെ ഒരു ധാരണ കൊടുത്താൽ മാത്രമാണ് അവരുടെ മോട്ടീവ് നടക്കത്തുള്ളൂ. എളുപ്പത്തിൽ പൈസ ഇടാനുള്ള സാധ്യതകളുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മളൊരു വാഹനം ഓടിക്കുന്നല്ലോ, വളരെ സ്പീഡിൽ ഓടിക്കണമെങ്കിൽ നമുക്ക് എന്തായാലും ഡ്രൈവിങ്ങിനെ പറ്റിയും റോഡിനെ പറ്റിയും ഒക്കെ ഒരു ധാരണ വേണം. അല്ലാതെ ഒരാൾ നമ്മളൊരു ഒരു സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകാൻ സാധ്യത ഉള്ളതെന്ന് പറയുന്നില്ല. അപ്പോൾ ട്രേഡിംഗ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തായാലും ഒരു മിനിമം ധാരണ അല്ലെങ്കിൽ മിനിമം ഒരു അറിവ് ഉണ്ടായിരിക്കണം. അറിവ് നമ്മൾ കാലാകാലങ്ങളിൽ പുതുക്കിക്കൊണ്ടിരിക്കണം, പരിഷ്കരിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഇത് ഒന്നും നേടാതെ തുടക്കത്തിലെ വളരെ എളുപ്പത്തിൽ ഈ ഗ്രീഡിനെ മുതലെടുക്കുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ മതി, ഇതിൽ നിന്ന് നേട്ടം കിട്ടും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ആൾക്കാരെ ആകർഷിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് വീണുപോകുന്നവർക്കാണ് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ മാർക്കറ്റ് ഇപ്പോൾ ഈ പറയുന്നത് വെച്ചിട്ട് ഇത് പഠിച്ചെടുക്കാൻ പാടുന്നില്ല, ഒരാളുടെ ബുദ്ധിയൊക്കെ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പക്ഷേ ലോജിക്കൽ കൃത്യപ്പെട്ട 9 ക്ഷമ വേണം, ക്ഷമ നല്ല രീതിയിൽ വേണം. അതിനോടൊപ്പം തന്നെ ലോജിക്കും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം. ഒന്നും അതേ സെയിം പാറ്റേണിൽ കൃത്യമായിട്ട് ആവർത്തിക്കാറില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബ്രേക്ക് ഔട്ടിൻ്റെ ചാർട്ടുകളുടെ രീതിയിലല്ലേ പറയുന്നത്, ഞാൻ ഇച്ചിരി ഒരു ലോങ്ങർ ടൈം ഫ്രെയിമിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മൾ പക്ക ട്രേഡിങ്ങിനെ പറ്റിയിട്ടല്ല പറയുന്നത്. പക്ക ട്രേഡിങ് എന്തായാലും ട്രേഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ടെക്നിക്കലായിട്ടുള്ള മാർക്കറ്റ് ഡൈനാമിക്സിനെ പറ്റിയിട്ടും കമ്പനിയെ പറ്റിയിട്ടും ഇൻഡസ്ട്രീനെ പറ്റിയിട്ടുള്ള ധാരണയുള്ളവർക്ക് മാത്രമേ ഒരു ട്രേഡിങ്ങിലൂടെ സർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ചെയ്യുന്നതെല്ലാം നാളെ നമുക്ക് ശരിയാകും ശരിയാകും കൊണ്ട് പ്രതീക്ഷയുടെ പുറത്ത് മാത്രം പോകുന്നത്. എന്തായാലും ഇതിനകത്തൊരു പഠനം വേണം. എക്സ്പീരിയൻസിലൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്, അതിനുള്ള ക്ഷമ വേണം. അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ട്രേഡിങ്ങിലൂടെ പിടിച്ചിരിക്കാൻ പറ്റൂ. പക്ഷേ അതേസമയം ഫണ്ടമെൻറ്റൽസിലൂടെയൊക്കെ നമുക്ക് പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ച് ഇച്ചിരിയുടെ ക്ഷമയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കമ്പനികളാണ് തിരഞ്ഞെടുക്കാനുള്ളത്. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരിയുടെ ക്ഷമയുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഫിറ്റിലേക്ക് അല്ലെങ്കിൽ ലാഭത്തിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അദ്ദേഹം കമ്പനിയെ പറ്റി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ചുള്ള തലവേദന എന്ന് പറയുന്നത് ബൈ ചെയ്യുന്നതിന് മുന്നെയാണ് ഉള്ള എല്ലാ തലവേദനകളും. അതായത് കൃത്യമായിട്ട് കമ്പനിയെ പറ്റി പഠിക്കുക, മാനേജ്മെൻറ്റ്, ഫിനാൻ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ
സ്റ്റാറ്റസ് എങ്ങനെയാണ്, പിന്നെ കമ്പനിയുടെ പ്രോഡക്റ്റുകൾക്ക് ഇനി ഭാവി സാധ്യതയുണ്ടോ, ഇപ്പോഴത്തെ നിലവിലെ വാല്യുവേഷൻ നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന നിലവാരത്തിലാണോ, ഇങ്ങനെയുള്ള ഒരു 4-5 ഘടകങ്ങളാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. പിന്നെ കോമൺ സെൻസ് എന്തായാലും വേണം. കരിച്ചു കഴിഞ്ഞപ്പം ഇൻഡസ്ട്രിയുടെ മാറ്റങ്ങളെ പറ്റിയുള്ള ധാരണ വേണം. ഇപ്പോൾ ഈ ഒരു ഉദാഹരണത്തിന് പറയുന്നത് ഇലക്ട്രിക് വെഹിക്കിൾ, വൈദ്യുത വാഹനങ്ങൾ ഒരു തരംഗമായിക്കൊണ്ടിരിക്കുന്ന നാളത്തെ ഫ്യൂച്ചറാകാനും വലിയ വലിയ സാധ്യതകൾ അത് നിൽക്കെ, നമ്മളിപ്പം ഒരു ഒരു പഴയ രീതിയിൽ പരമ്പരാഗത ഇന്റേണൽ കമ്പസ് എഞ്ചിൻ്റെ മാനുഫാക്ചറിന് ഒരു ഓഹരി വാങ്ങുന്നതിൽ നമുക്ക് കഴിയില്ല. അപ്പോൾ ഒരു 10 വർഷമെങ്കിലും നിൽക്കാൻ, ഒരു 10-20 വർഷമെങ്കിലും ഒരു പ്രോഡക്റ്റിന് ലൈഫ് ഉള്ള ഒരു കമ്പനികളിലൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സേഫ് ആയിരിക്കും. അവൻ്റെ ആ ഒരു ഇൻഡസ്ട്രിയിൽ ആ കമ്പനിയുടെ പെർഫോമൻസ് ഇൻഡസ്ട്രി ആവറേജ് വെച്ചിട്ട് ഇപ്പോഴത്തെ സ്റ്റോക്കിൻ്റെ സെയിൽസ് ഗ്രോത്ത്, പ്രോഫിറ്റ് ഗ്രോത്ത്, പ്രോഫിറ്റ് മാർജിനൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരു കമ്പനി അനലൈസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരാൾക്ക് ഒരു കുറച്ച് കാലത്തെ ക്ഷമയിലൂടെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ലോജിക്ക് നമ്മൾ നമുക്ക് രൂപപ്പെടുത്താനാണ് നമ്മൾ റെഗുലറായിട്ട് ഇതിനോട് ബന്ധപ്പെട്ട വാർത്തകൾ വായിച്ചും കാര്യങ്ങളിലൂടെ നമ്മുടെ സ്വന്തം അനാലിസിസിലൂടെ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പം ഈ യൂട്യൂബും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് അവർ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്കും അവരും ഒരു എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന് വില കൂട്ടാനാണ് നോക്കുന്നത്, അതിലേക്ക് ആൾക്കാരെ ആകർഷിക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് ചേരുന്ന മസാല നിർമ്മടിപ്പിച്ച കഥകളായിരിക്കും അവർ പറയുന്നത്. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ട. അപ്പോൾ യൂട്യൂബിൽ വരുന്നതെല്ലാം തെറ്റാന്നല്ല പറയുന്നത്, നമ്മളിവിടെ നമ്മുടെ ഒരു ബുദ്ധി അപ്ലൈ ചെയ്യണം. ഈ പറയുന്നത് കൊണ്ട് മാത്രം ഇത് വളരെ വിശാലമായ ലോകമാണ്, അവിടെ നമുക്ക് ഈ ഒരു പഠനം കൊണ്ട് മാത്രം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇത് അൾട്ടിമേറ്റ്ലി ഇത് ഇമോഷനിലൂടെ നമ്മൾ ഇതിനകത്ത് ഉണ്ട്. കരിച്ചപ്പം ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ഒരു ആദ്യം പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുമ്പോൾ മിക്കൊരു സക്സസ് ആയിരിക്കും, അതായിരിക്കും ഇതിലോട്ട് ചടിയിറങ്ങുന്നത്. പക്ഷേ ഈ യഥാർത്ഥ പണം വരുമ്പോഴാണ് നമ്മുടെ ഇമോഷൻസ് അവിടെ വർക്ക് ചെയ്യാൻ തോന്നുന്നത്, ഗ്രീഡ്, ഈ ഫർ ഫിയർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാവണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു മാർക്കറ്റിൻ്റെ ബുള്ളും ബെയർ ഫേസും ഒക്കെ നോക്കണം. ഇപ്പം ഈ 2013 ശേഷം, പ്രത്യേകിച്ച് NDA ഗവൺമെൻറ് വന്നതിന് ശേഷം, വളരെ പ്രൊയാക്റ്റീവായിട്ട് ഉള്ളൊരു ഗവർണൻസ് ഉള്ളതുകൊണ്ടും മാർക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര വലിയൊരു കറക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതായത് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒരു നമ്മളൊരു ലോങ് ബുൾ റണ്ണിലാണ്. അപ്പം അതിനിടയിൽ വരുന്ന മൈനർ കൺസൾട്ടേഷനും കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പോലും നമ്മൾ വിശാലമായിട്ട് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു കാര്യങ്ങളുണ്ട്. മാർക്കറ്റിൻ്റെ ഹിസ്റ്ററിനെ പറ്റി പഠിക്കണം, ആ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പത്തനംതിട്ട പോലെയുള്ള സംഭവങ്ങൾ, യുവാക്കളുടെ മിഥ്യാധാരണകൾ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നടപടികൾ, അല്ലെങ്കിൽ നമ്മുടെ റെഗുലേറ്ററായ സെബിയിൽ നിന്ന് ഇത്തരം എന്തെങ്കിലുമൊക്കെ പദ്ധതികളോ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ സെബിയുടെ ഭാഗത്തു നിന്ന് ഇപ്പം ഉണ്ടായിരിക്കാം, കൂടുതലായിട്ട് എന്തൊക്കെ നടപടികളാണ് ആവശ്യമായിട്ടുള്ളത്? ഇതിൻ്റെ അകത്ത് അവയർനെസ് കൊടുക്കുക എന്നുള്ളതിനാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്ന ഒരു ആദായത്തെപ്പറ്റിയും അതിൻ്റെ റിസ്കുകളെ പറ്റിയൊക്കെ ശരിയായ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ എന്തും എത്ര പ്രതീക്ഷിക്കണം, എന്തൊക്കെ പ്രതീക്ഷിക്കണം, നമ്മളെക്കൊണ്ട് ഇത് എത്രമാത്രം സാധിക്കും എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു ധാരണ കിട്ടും. അപ്പോൾ അവയർനെസ്സാണ് ഇതിനകത്ത് ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം. റിയലിസ്റ്റിക് ആയിട്ട് ഓഹരി വഴിയുടെ റിസ്കുകളെ പറ്റിയും കിട്ടാവുന്ന ആദായത്തെപ്പറ്റിയും ഒക്കെ ഒരു പിക്ചർ, അല്ലെങ്കിൽ ആ ഒരു അറിവ് അവനുള്ളിൽ എത്തണം. അതിന് അവയർനെസ് എടുക്കുന്നത് സെബി പല രീതിയിലും പല സ്റ്റെപ്പിൽ എടുക്കുന്നുണ്ട്. കാര്യം സെബി ഇപ്പം തന്നെ പല രീതിയിലും പല കമ്പനികളവരെ നോക്കി അറിയാം, F&O സെഗ്മെൻറ്റിലുള്ള റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ വളരെ ഹൈ ആണെന്ന് തന്നെ പറയുന്നത്. ഇപ്പോൾ റീസെൻ്റ് SBI ഒരു റിപ്പോർട്ട് പ്രകാരം 10-9 F&O വരുന്ന റീറ്റെയിലേഴ്സ് പരാജയപ്പെടുന്നതായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. സെബി എടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് പല മാർജിനൊക്കെ വളരെ കൂട്ടിയത്. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു മാർക്കറ്റ് നമ്മളിപ്പോൾ അധികം താഴേക്ക് പോകാത്തതിൻ്റെ ഒരു മെയിൻ കാരണം തന്നെ ഈ ഫുൾ മാർജിൻ വന്നുകൊണ്ടി തന്നെയുള്ളതാണ്. അതായത് ലിവറേജ് ഒഴിവായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫുൾ പൊസിഷൻ എടുക്കുന്നത് പലരും ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടും ഈ ലിവറേജ് ഇല്ലാത്തതുകൊണ്ട് വരുന്ന ലിവറേജ് ഒഴിവായതുകൊണ്ട് ഉള്ള ഈ സെൽ ഓഫും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതേ സംഗതിയാണ് ക്രിപ്റ്റോയിലൊക്കെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ക്രിപ്റ്റോയിലേക്ക് ഇത്ര ലിവറേജ് ഉള്ളത് ആണ് അവിടെ ഇപ്പം ഒരു ചെറിയൊരു മൈനർ കറക്ഷൻ വരുമ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് എല്ലാവരും മൾട്ടിപ്പിൾ ആയിട്ട് ഹിറ്റ് ചെയ്യുമ്പോൾ വരുന്നൊരു കാസ്കേഡിങ് എഫക്റ്റാണ് ശരിക്കും അവിടെ അത്ര താറുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സെബി അത്യാവശ്യം സ്റ്റെപ്പുകളൊക്കെ എടുക്കുന്നുണ്ട്. കൂടുതലും അവയർനെസ്സാണ് ഇതിനകത്തുള്ള ഒരു യഥാർത്ഥ ഒരു സൊല്യൂഷൻ. ഇതിലോട്ട് വരുന്നവർ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഡ്രൈവിങ്ങിനൊക്കെ പോകുന്ന പോലെ തന്നെ റോഡിലേക്ക് വിടുന്നതിന് മുന്നേ നമ്മൾ പ്രോപ്പറായിട്ട് ലേണിംഗ് ടെസ്റ്റും ഒക്കെ ചെയ്ത് അതിനെപ്പറ്റിയുള്ള വണ്ടിയെ പറ്റിയും റോഡിനെ പറ്റിയും എങ്ങനെ ഓടിക്കണം എന്നുള്ളതൊക്കെ പറ്റി ധാരണയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി വൃത്തിയായിട്ട് ഒരാൾക്ക് ഓടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ വിപണിയെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളും റിസ്ക് ഘടകങ്ങളും അതിനോടൊപ്പം തന്നെ കിട്ടാവുന്ന ആദായത്തെ പറ്റിയും അതുപോലെ റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് സ്ട്രാറ്റജി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ഒരു വിശാലാർത്ഥത്തിൽ പറയുന്നതുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞത്. ഒരു അവയർനെസ് തന്നെയാണ് ഇതിനുള്ള യഥാർത്ഥ സൊല്യൂഷൻ. പത്തനംതിട്ട പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കണമെങ്കിൽ യുവാക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഓഹരി വിപണികളിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഓഹരി വിപണി എന്താണ്, ഓഹരികൾ എന്താണ് എന്ന് പഠിക്കേണ്ടതുണ്ട്. വെറും ഒരു പ്രഡിക്ഷൻ്റെ പുറത്ത് ഓഹരി വിപണികളിലേക്ക് എത്തുന്നതും അവർ അതിൻ്റെ പുറത്ത് മനക്കോട്ട കിട്ടുന്നതുമാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമാകുന്നത്.
ഒരു പ്രഡിക്ഷനും 100% ശരിയല്ല എന്ന് ഓർക്കുക. മറ്റൊരു വിഷയവുമായി ET Talks അടുത്ത ആഴ്ച.